Good morning, dear students. In the number, Tandam Barshatile, Munam Modulaya, Poultry, Pet and Lab Animal Management in the Module, Adite chapter and discussed to Yan Pogumada. Chapter in the period, slide under Novaichinoku, Indana, Poultry Husbandry. Aponamuka, Todanga. പൗൾട്രി എന്ന വാക്കിൻ്റെ അർത്ഥം നമ്മൾക്ക് ആദ്യം നോക്കാം. പൗൾട്രി എന്ന വാക്കിനർത്ഥം സ്മോൾ ആനിമൽ എന്നാണ്. ഇത് വന്നിരിക്കുന്നത് ഫ്രഞ്ച് അല്ലെങ്കിൽ നോർമൽ വേർഡായിട്ടുള്ള പൗൾ എന്ന വാക്കിൽ നിന്നുമാണ്. സാധാരണയായി നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്കായി വളർത്തുന്ന പക്ഷികളെയാണ് അല്ലെങ്കിൽ വളർത്തു പക്ഷികളെയാണ് നമ്മൾ പൗൾട്രി എന്ന കാറ്റഗറിയിൽ പെടുത്തിയിരിക്കുന്നത്. പല പല ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി നമ്മൾക്ക് ഈ പക്ഷികളെ ഉപയോഗപ്പെടുത്താം. മുട്ടയ്ക്കായും മാംസത്തിനായും ഈവൻ അതിൻ്റെ തൊവലുകൾക്കായും നമ്മൾ പക്ഷികളെ വളർത്താറുണ്ട്. ഇതിൽ വരുന്ന പ്രധാനപ്പെട്ട അഞ്ചിനം പക്ഷികളാണ് ചിക്കൻ, ഗിനിയ ഫൗൾ, ക്വെയിൽ, ടർക്കി, ഡക്ക്. അടുത്തതായി ഹസ്ബൻഡറി എന്ന വാക്കിൻ്റെ അർത്ഥം നോക്കാം. ഹസ്ബൻഡറി കൊണ്ട് ഉദ്ദേശിക്കുന്നത് വളർത്തുക എന്നതാണ്. ഇറ്റ് ഇസ് ദ അപ്ലിക്കേഷൻ ഓഫ് സയൻറ്റിഫിക് പ്രിൻസിപ്പിൾ ടു അഗ്രികൾച്ചർ, എസ്പെഷ്യലി ടു അനിമൽ ബ്രീഡിംഗ്. മൃഗങ്ങളെ ശാസ്ത്രീയമായി എങ്ങനെ വളർത്താം എന്നതാണ് ഹസ്ബൻഡറി എന്ന ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ പൗൾട്രി ഹസ്ബൻഡറി എന്ന വാക്കിൻ്റെ അർത്ഥം എന്തായിരിക്കാം? പക്ഷികളെ ശാസ്ത്രീയമായി എങ്ങനെ വളർത്താം, ഡൊമസ്റ്റിക്കേറ്റഡ് ബേർഡ്സിനെ നമ്മൾക്ക് എങ്ങനെ വളർത്താം എന്നതാണ് പൗൾട്രി ഹസ്ബൻഡറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്വാഭാവികമായും നമ്മൾക്ക് ഈ വർഷത്തെ ആദ്യത്തെ മോഡ്യൂളിൽ അഞ്ചു വിഭാഗം പക്ഷികളെ എങ്ങനെ വളർത്താം എന്നതാണ് പഠിക്കുന്നത്. ഇനി അതിൻ്റെ സോളജിക്കൽ ക്ലാസിഫിക്കേഷൻ നമ്മൾക്ക് നോക്കാം. കോഴികൾ വരുന്ന കാറ്റഗറി കിങ്ഡം അനിമാലിയ അനിമൽസ് ആണ്. ഫൈലം കോഡേറ്റ. എന്താണ് കോഡേറ്റ? നട്ടെല്ലുള്ള ജീവികളാണ് കോഡേറ്റകൾ. ഇതിൽ എയ്വ്സ് എന്ന വിഭാഗത്തിൽ വരുന്നു നമ്മുടെ പക്ഷികൾ. എയ്വ്സിൻ്റെ പ്രത്യേകത ചുണ്ടിന് പകരം കൊക്കും ഹെയറിന് പകരം ഫെതേഴ്സും ഡെവലപ്പ് ചെയ്തതായി കാണാം. അപ്പോൾ കിങ്ഡം അനിമാലിയ, ഫൈലം കോഡേറ്റ, ക്ലാസ് എയ്വ്സ്. രണ്ട് വിഭാഗത്തിൽ വരുന്ന പൗൾട്രി വിഭാഗങ്ങൾ നമ്മൾക്ക് പഠിക്കാനുണ്ട്. ആദ്യത്തെ ഒരു വിഭാഗമാണ് കരയിൽ ജീവിക്കുന്ന വിഭാഗം. അത് വരുന്ന കാറ്റഗറിയാണ് ഗാലിഫോംസ്. അവരുടെ പ്രത്യേകതകൾ നമ്മൾക്ക് നോക്കാം. ഹെവിലി ബോഡിഡ് ഗ്രൗണ്ട് ഫീഡേഴ്സ് വിത്ത് ലോങ് ഷാങ്ക്, ഷാർപ്പ് ബിൽ. അടുത്തതാണ് ആൻസറിഫോംസ്. ആൻസറിഫോംസ് ഇത് വെള്ളത്തിൽ ജീവിക്കുന്ന ജീവികളാണ്. ഇവരുടെ പ്രത്യേകത ദി ആർ ഹൈലി അഡാപ്റ്റഡ് ഫോർ ആൻ അക്വാറ്റിക് ലൈഫ്, വെബ് ഫൂട്ടഡ്, ഫ്ലാറ്റ് ബിൽഡ്, മോഡിഫിക്കേഷൻ ഓഫ് അപ്പർ ലിപ് ആൻഡ് ടങ് ടു ഫോം ലാമെല്ലേ. രണ്ട് വിഭാഗത്തിൽ വരുന്ന പൗൾട്രി ക്ലാസുകളാണ്, രണ്ട് വിഭാഗത്തിൽ വരുന്ന ബേർഡ്സ് ആണ് നമ്മൾക്ക് പഠിക്കാനുള്ളത്. ഗാലിഫോംസ് എന്നും ആൻസറിഫോംസ് എന്നും. കരയിൽ ജീവിക്കുന്ന ജീവികളാണ് ഗാലിഫോംസിൽ വരുന്നത്. ഇവരുടെ പ്രത്യേകത അത്യാവശ്യം വലിപ്പമുള്ള ശരീരവും ഇരവേടുന്നത് കരയിലും നീളമുള്ള കൂർത്ത കൊക്കുകളും അതേപോലെ കാലുകളുമുള്ള ജീവികളാണ് ഗാലിഫോംസിൽ വരുന്നത്. എന്നാൽ ആൻസറിഫോംസിൽ വരുന്നത് താറാവ് പോലുള്ള ജീവികളാണ്. ഇവർ സ്വാഭാവികമായിട്ടും വെള്ളത്തിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നതും അവരുടെ കാലുകൾ വെബ് ഫൂട്ടഡ് ആണ്. കാലുകളിലെ ഫിംഗറുകൾ തമ്മിൽ പരസ്പരം ചെറിയ കണക്ഷൻസ് നിങ്ങൾക്ക് കാണാം. ഫ്ലാറ്റ് ബിൽഡാണ്, പരന്ന കൊക്കുകളാണ്. കൂടാതെ ഊളിയിട്ടിറങ്ങി ഇഴതേടാൻ പറ്റുന്ന തരം ജീവികളാണ് ആൻസറിഫോമുകൾ. കുറച്ച് ശാസ്ത്രീയ നാമങ്ങൾ നമ്മൾക്ക് പഠിക്കാം, സയൻറ്റിഫിക് നെയിം. ഈ വർഷം നിങ്ങൾക്ക് നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് സയൻറ്റിഫിക് നെയിംസ് ആണ്. ഇത് പി എസ് സി ചോദ്യവും കൂടെ ആണ്. ഏറ്റവും ആദ്യം കാട്ടുകോഴി, റെഡ് ജംഗിൾ ഫൗളിൻ്റെ ശാസ്ത്രീയ നാമം പഠിക്കാം. ശാസ്ത്രീയ നാമം എന്നാൽ ജീനസ് നെയിമും സ്പീഷീസ് നെയിമും കൂടിച്ചേർന്നതിനെയാണ് നമ്മൾ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ റെഡ് ജംഗിൾ ഫൗളിൻ്റെ ശാസ്ത്രീയ നാമം ജീനസ് നെയിം ഗാലസ് എന്നും സ്പീഷീസ് നെയിം ഗാലസ് എന്ന് തന്നെയാണ്.
അപ്പോൾ ശാസ്ത്രീയനാമമായി അറിയപ്പെടുന്നത് എങ്ങനെയായിരിക്കും? ഗാലസ് ഗാലസ്. എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ജീനസ് നെയിം തുടങ്ങുന്നത് ക്യാപിറ്റൽ ലെറ്ററിലും സ്പീഷീസ് നെയിം തുടങ്ങുന്നത് സ്മോൾ ലെറ്ററിലും ആയിരിക്കണം. എന്നാൽ നാട്ടുകോഴിയുടെ ശാസ്ത്രീയനാമം എഴുതുമ്പോൾ, ഡൊമസ്റ്റിക് ഫൗളിൻ്റെ ശാസ്ത്രീയനാമം എഴുതുമ്പോൾ ചെറിയ വ്യത്യാസമുണ്ട്. ജീനസ് നെയിം ഗാലസ് തന്നെയാണ്, സ്പീഷീസ് നെയിം ഗാലസ് ഡൊമസ്റ്റിക്കസ് എന്നാണ്. അപ്പോൾ നാട്ടുകോഴിയുടെ ഡൊമസ്റ്റിക് ഫൗളിൻ്റെ ശാസ്ത്രീയനാമം ഗാലസ് ഗാലസ് ഡൊമസ്റ്റിക്കസ് എന്നാണ്. തെറ്റിപ്പോകരുത്, കാട്ടുകോഴി അഥവാ റെഡ് ജംഗിൾ ഫൗളിൻ്റെ ശാസ്ത്രീയനാമം ഗാലസ് ഗാലസ് എന്നും നാട്ടുകോഴിയുടെ ശാസ്ത്രീയനാമം ഗാലസ് ഗാലസ് ഡൊമസ്റ്റിക്കസ് എന്നുമാണ്. ഗാലസ് ഗാലസ് റെഡ് ജംഗിൾ ഫൗൾ. അടുത്തത് മെലാഗ്രിസ് ഗാലപ്പോവോ. വൈൽഡ് ടർക്കിയുടെ പേരാണ് മെലാഗ്രിസ് ഗാലപ്പോവോ. കിങ്ഡം അനിമാലിയ, ഫൈലം കോഡേറ്റ, ക്ലാസ് ഏവ്സ്, ഓർഡർ ഗാലിഫോംസ്, സബ് ഫാമിലി മെലാഗ്രിനിഡെ, ജീനസ് മെലാഗ്രിസ്, സ്പീഷീസ് ഗാലപ്പോവോ. അടുത്തത് നുമിഡ മെലാഗ്രിസ്. നുമിഡ മെലാഗ്രിസ് എന്നാൽ ഗിനിക്കോഴിയുടെ ശാസ്ത്രീയനാമമാണ്. നുമിഡ മെലാഗ്രിസ് ഗിനിക്കോഴി. അടുത്തത് ആനസ് പ്ലാറ്റിറിംഗസ്. താറാവിൻ്റെ ശാസ്ത്രീയനാമമാണ് ആനസ് പ്ലാറ്റിറിംഗസ്. ഈ കാണുന്നതാണ് ക്വെയിൽ അഥവാ കാട. അതിൻ്റെ ശാസ്ത്രീയനാമമാണ് കൊട്ടോർണിക്സ് കൊട്ടോർണിക്സ് ജാപ്പോണിക്ക. എന്താണ് ശാസ്ത്രീയനാമം? കൊട്ടോർണിക്സ് കൊട്ടോർണിക്സ് ജാപ്പോണിക്ക. അപ്പോൾ നമ്മൾ അഞ്ച് ബേർഡ്സിൻ്റെ ശാസ്ത്രീയനാമമാണ് ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞത്. ഏതൊക്കെയാണെന്ന് ഒന്നുകൂടെ നോക്കാം. കോഴിയുടെ വൈൽഡ് ജംഗിൾ ഫൗളാണെങ്കിൽ ഗാലസ് ഗാലസ്, ഡൊമസ്റ്റിക് ഫൗളാണെങ്കിൽ ഗാലസ് ഗാലസ് ഡൊമസ്റ്റിക്കസ്, ഡക്ക് ആണെങ്കിൽ ആനസ് പ്ലാറ്റിറിംഗസ്, ടർക്കി ആണെങ്കിൽ മെലാഗ്രിസ് ഗാലപ്പോവോ, ക്വെയിൽ ആണെങ്കിൽ കൊട്ടോർണിക്സ് കൊട്ടോർണിക്സ് ജാപ്പോണിക്ക, ഗിനിയ ഫൗളാണെങ്കിൽ നുമിഡ മെലാഗ്രിസ്. ഇങ്ങനെ ആറ് ബേർഡ്സിൻ്റെ, അതിൽ അഞ്ച് തരം ബേർഡ്സിൻ്റെ ആറ് വെറൈറ്റി അല്ലേ. അങ്ങനെ ആറ് സയൻറ്റിഫിക് നെയിമാണ് ഒന്നാമത്തെ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. കോമൺ ടേംസ് യൂസ്ഡ് ഇൻ പൗൾട്രി. സാധാരണയായി നമ്മൾ പൗൾട്രി ഹസ്ബൻഡറി പഠിക്കുമ്പോൾ ഉപയോഗിക്കുന്ന കുറച്ച് വാക്കുകളാണ് ഇനി പറയാൻ പോകുന്നത്. അതിൽ ആദ്യത്തേത് ചിക്ക് അഥവാ കോഴിക്കുഞ്ഞുങ്ങൾ. മുട്ട വിരിഞ്ഞ് ആദ്യത്തെ 8 ആഴ്ച വരെ പ്രായമുള്ള കോഴികളെയാണ് ചിക്ക് അഥവാ കോഴിക്കുഞ്ഞുങ്ങൾ എന്ന് വിളിക്കുന്നത്. അടുത്തത് ഗ്രോവർ. ഗ്രോവർ എന്നാൽ 8 ആഴ്ചയ്ക്ക് ശേഷം, അതായത് 9 ആഴ്ച മുതൽ 20 ആഴ്ച പ്രായം വരെയുള്ള കോഴികളെയാണ് ഗ്രോവർ എന്ന് പറയുന്നത്. 9 ആഴ്ച മുതൽ 20 ആഴ്ച പ്രായം വരെ, അതായത് മുട്ടയിടുന്ന പ്രായം വരെയുള്ള കോഴികളെയാണ് ഗ്രോവർ എന്ന് വിളിക്കുന്നത്. അടുത്തതാണ് ലേയർ, അതായത് മുട്ടയിടുന്ന കോഴികളെ, പിടക്കോഴികളെയാണ് ലേയർ എന്ന് വിളിക്കുന്നത്. സെക്ഷുവൽ മെച്യൂരിറ്റി അറ്റൈൻ ചെയ്തതിന് ശേഷം ആദ്യത്തെ മുട്ട ഇടുമ്പോൾ തുടങ്ങുന്ന പ്രായം, അതായത് 21 ആഴ്ച മുതലാണ് ലേയറിൻ്റെ പ്രായം തുടങ്ങുന്നത്. അടുത്തതാണ് ബ്രോയിലർ അഥവാ ഇറച്ചിക്കോഴി. ഇറച്ചിക്കോഴിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് 8 ആഴ്ചയാണ്. ഇതിൻ്റെ പ്രത്യേകത, ഇതിൽ മെയിലോ ഫീമെയിലോ വരാം. അതായത് 8 ആഴ്ച പ്രായമുള്ള കോഴികൾ 1.5 മുതൽ 2 കിലോ ഭാരമുള്ളതും വളരെ മൃദുവായിട്ടുള്ള ഇറച്ചിയും നല്ല സ്മൂത്ത് ടെക്സ്ചേർഡുമായിട്ടുള്ള ഫ്ലെക്സിബിൾ ബ്രസ്റ്റ് ബോൺ ഉള്ള ഫ്ലെക്സിബിൾ ബ്രസ്റ്റ് ബോൺ കാർട്ടിലേജ് ഉള്ള കോഴികളെയാണ് ബ്രോയിലർ എന്ന് വിളിക്കുന്നത്. ഇറച്ചി കോഴികളെയാണ് ബ്രോയിലർ എന്ന് വിളിക്കുന്നത്. 8 ആഴ്ച വരെയാണ് ഇവയുടെ പ്രായം. മെറിറ്റ്സ് ഓഫ് പൗൾട്രി ഫാമിംഗ്. എന്തൊക്കെയാണ്
പൗൾട്രി ഫാമിംഗിൻ്റെ ഗുണങ്ങൾ എന്ന് നമ്മൾക്ക് നോക്കാം. ഏറ്റവും ആദ്യം ചെറിയ മുതൽ മുടക്ക് മതിയാകും. ലൈഫ് സ്റ്റോക്ക് ഫാമിങ്ങുമായി കമ്പയർ ചെയ്യുമ്പോൾ വളരെ ചെറിയ മുതൽ മുടക്ക് മതിയാകും. എളുപ്പത്തിൽ വളർത്താനും കൈകാര്യം ചെയ്യുവാനും പറ്റുന്നു. ചെറിയ ബേഡായതിനാൽ മറ്റു റെസ്ട്രൈനിങ് എക്യുപ്മെൻസോ ഒന്നും വേണ്ടി വരുന്നില്ല. അടുത്തത് വളരെ പോഷക ഗുണമുള്ള മുട്ടയും മാംസവുമാണ് ഇതിന് ആവശ്യക്കാർ ഏറെയാണ്. നാലാമത്തെ പോയിൻ്റ് ഉയർന്ന പോഷണ ഗുണം. അഞ്ചാമത്തെ പോയിൻ്റ് മറ്റ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുവാൻ എളുപ്പമാണ്. ഫുഡ് പ്രൊഡക്ട്സ് മാത്രമല്ല, നമുക്കറിയാം മുട്ട, സോപ്പ്, ഷാംപൂ തുടങ്ങിയിട്ടുള്ള ബ്യൂട്ടി പ്രൊഡക്റ്റുകളിലെല്ലാം അത്യാവശ്യം വേണ്ടുന്ന ഒരു വസ്തുവാണ്. ആറാമത്തെ പോയിൻ്റ് അടുക്കളമുറ്റത്തെ കോഴി വളർത്തൽ പദ്ധതി പ്രകാരം എളുപ്പത്തിൽ വളരെ ചുരുങ്ങിയ ചിലവിൽ നമ്മൾക്ക് കോഴികളെ വളർത്താം. ഏഴാമത്തെ പോയിൻ്റ് കുറച്ച് സ്ഥലവും വളരെ കുറഞ്ഞ ലേബർ, കൂലി അല്ലെങ്കിൽ ജോലി സമയവും കൊണ്ട് നമുക്ക് വളർത്തുവാൻ എളുപ്പമാണ്. വീട്ടമ്മമാർക്ക് ഏറ്റവും എളുപ്പമുള്ളൊരു വരുമാന മാർഗം കൂടെയാണ് പൗൾട്രി ഫാമിംഗ്. എട്ടാമത്തെ പോയിൻ്റാണ് റിലീജിയസ് ടാബൂസ് ഒന്നും തന്നെ ഉണ്ടാവുന്നില്ല. നമുക്കറിയാം മതപരമായ വിശ്വാസങ്ങളിലൊന്നും കോഴി ആർക്കും ഹറാം, അങ്ങനെയൊന്നും അല്ല. നമുക്കറിയാം ഹിന്ദുസിനാണെങ്കിൽ പശു കഴിക്കില്ല, കാളകളെ കഴിക്കില്ല എന്ന് പറയുന്നു. ക്രിസ്ത്യൻസിനാണെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല എന്നാണ് തോന്നുന്നത്. മുസ്ലിംസിനാണെങ്കിൽ എന്ത് പറ്റില്ല, പോർക്ക് പറ്റില്ല. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ കോഴി എല്ലാ മതവിഭാഗക്കാരും ഒരേപോലെ കഴിക്കുവാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഭക്ഷണ വസ്തുവാണ്. കൂടാതെ എളുപ്പത്തിൽ നമ്മൾക്ക് വിൽക്കുവാനും മുതൽ മുടക്ക് തിരിച്ചു കിട്ടുവാനും വിൽക്കുവാനും ലാഭം കിട്ടുവാനും പറ്റിയ ഒരു കൃഷിരീതിയാണ് പൗൾട്രി ഫാമിംഗ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ബ്രോയിലർ ഫാമിംഗ്. 8 ആഴ്ച കൊണ്ട് നമ്മുടെ മുതൽ മുടക്കിൻ്റെ 4 ഇരട്ടി നമുക്ക് തിരിച്ചു കിട്ടും. ഇത്രയുമാണ് മെറിറ്റ്സ് ഓഫ് പൗൾട്രി ഫാമിംഗ്. അടുത്തതായി അതിൻ്റെ ഡീമെറിറ്റുകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് സഫിഷ്യൻ്റ് ആയിട്ട് നല്ല ഉൽപാദനക്ഷമതയുള്ള കോഴിക്കുഞ്ഞുങ്ങളെ ലഭിക്കുന്നില്ല എന്നത്. അതിന് കാരണം നമ്മുടെ നാട്ടിൽ നല്ല ഹാച്ചറികളൊന്നും തന്നെ ഇന്ന് ഇല്ല. എല്ലാം അന്യ സംസ്ഥാനത്താണ് ഉള്ളത്. കിട്ടുന്നത് നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കുവാൻ എന്ന് മാത്രമേ ഉള്ളൂ. കൂടാതെ നമ്മുടെ കേരളത്തിൽ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഫീഡ് ഇൻഗ്രീഡിയൻസിൻ്റെ ലഭ്യത കുറവും അതിൻ്റെ ഉയർന്ന വിലയും. തീറ്റയ്ക്കും മറ്റും നമ്മൾക്ക് അന്യ സംസ്ഥാനങ്ങളെയാണ് ആശ്രയിക്കേണ്ടി വരുന്നത്. ഇനി അടുത്തത് പ്രോപ്പറായിട്ടുള്ളൊരു ഓർഗനൈസ്ഡ് മാർക്കറ്റിംഗ് ചാനൽസ് നമുക്ക് അവൈലബിൾ അല്ല. ഉണ്ടാക്കിയ കോഴികളെ എളുപ്പത്തിൽ മാർക്കറ്റിൽ വിറ്റഴിക്കാനോ ഇടനിലക്കാർ ഒരുപാടാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും കേരളത്തിൽ കോഴി വളർത്തുമ്പോൾ വലിയ നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്തത് മോഡേൺ അബാറ്റിയോസ് ഒന്നും തന്നെ ഇല്ല. എന്താണ് അബാറ്റിയോസ്? അറവുശാല. നമുക്കറിയാം കൃത്യമായിട്ടുള്ള പ്രോസസ്സിംഗ് ചെയ്താൽ മാത്രമേ നമ്മൾക്ക് ഫ്രീസ് ചെയ്തിട്ടെങ്കിലും സൂക്ഷിച്ചു വയ്ക്കാൻ പറ്റുകയുള്ളൂ. അതിനുള്ള സൗകര്യം നമ്മുടെ നാട്ടിൽ ഇന്ന് ഇല്ല. പ്രോപ്പറായിട്ടുള്ളൊരു അബാറ്റിയോർ, അറവുശാല, ശാസ്ത്രീയമായ രീതിയിൽ മീറ്റ് പ്രോസസ്സ് ചെയ്യാൻ പറ്റിയ ഒരു അറവുശാലയുടെ കുറവ് നമ്മുടെ നാട്ടിലുണ്ട്. കൂടാതെ ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് സൂനോട്ടിക് ഡിസീസുകൾ. മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പടരുന്ന അസുഖങ്ങളെയാണ് സൂനോട്ടിക് ഡിസീസുകൾ എന്ന് പറയുന്നത്. കോഴികൾക്ക് വരുന്ന കുറച്ച് അസുഖങ്ങൾ മനുഷ്യരിലേക്ക് നേരിട്ട് പകരുന്നതാണ്. നിങ്ങൾക്കറിയാമായിരിക്കും പക്ഷിപ്പനി തുടങ്ങിയിട്ടുള്ള അസുഖങ്ങൾ മനുഷ്യരിലേക്ക് വരാം. അതിൻ്റെ റിസ്ക് ഉള്ളത് കൊണ്ടും ആൾക്കാർ ഇത് വളർത്താൻ ഒന്ന് മടിക്കുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ ഒരുമിച്ച് കൊന്നൊടുക്കുകയാണ് പോംവഴി.
അതുകൊണ്ട് വലിയ നഷ്ടം സംഭവിക്കാം. അത് ഒഴിവാക്കാനായി പലരും കോഴികളെ വളർത്തുന്നത് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നീട് among the poultry only chicken is reared commercially. അതായത് നമ്മൾ പറഞ്ഞു അഞ്ച് തരത്തിലുള്ള പക്ഷികൾ പൗൾട്രി ക്ലാസ്സിൽ വരുന്നുണ്ടെങ്കിലും കോഴികളെ മാത്രമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കൊമേഴ്ഷ്യൽ പർപ്പസിൽ വാങ്ങിക്കുന്നതും കഴിക്കുന്നതും. മറ്റു ബേഡ്സിനെ വളർത്തി കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ ലാഭം നമ്മൾക്ക് ലഭിക്കുവാൻ കഴിയും. ഉദാഹരണം ടർക്കി, താറാവ്, കാട തുടങ്ങിയിട്ടുള്ളവ. എന്നാൽ അതിനെപ്പറ്റിയുള്ള അറിവില്ലായ്മ കർഷകരെ അതിൽ നിന്നും അകറ്റി നിർത്തുന്നു. പിന്നീട് വരുന്നത് എല്ലാ വീട്ടിലും ഒന്നോ രണ്ടോ കോഴിയുണ്ട് എന്നത് സത്യമാണ്. എങ്കിലും വലിയൊരു ലാർജ് സ്കെയിൽ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ലാർജ് സ്കെയിൽ ഫാമിംഗ് ആരും തന്നെ ചെയ്യുന്നില്ല. കൃത്യമായിട്ടുള്ളൊരു അവബോധമില്ലായ്മയാണ് പ്രധാനമായും ഇതിന് കാരണം. പ്രോബ്ലംസ് ഫേസ്ഡ് ബൈ പൗൾട്രി ഇൻഡസ്ട്രി ഇൻ കേരള. ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ആവശ്യത്തിന് പൗൾട്രി ഫാമുകൾ ഇല്ല എന്നത്. ഇതുകൊണ്ട് തന്നെ നമ്മൾക്ക് അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നു കോഴി ഭക്ഷിക്കാനായിട്ടും മുട്ടയ്ക്കായിട്ടും. ഇതെന്തൊക്കെയാണെന്നാണ് പറയുന്നത്, ഇതിനുള്ള കാരണങ്ങൾ. ആദ്യത്തേത് ലാക്ക് ഓഫ് സഫിഷ്യൻറ്റ് ലാൻഡ് ഫോർ സ്റ്റാർട്ടിംഗ് പൗൾട്രി ഫാം. ആവശ്യത്തിന് സ്ഥലം നമ്മൾക്ക് കേരളത്തിൽ ഇന്ന് ലഭിക്കുന്നില്ല. ഉള്ള സ്ഥലങ്ങളെല്ലാം തന്നെ തിക്ലി പോപ്പുലേറ്റഡ് ആയതിനാൽ അവിടെ ഒന്നും തന്നെ പൗൾട്രി ഫാം തുടങ്ങുവാൻ ഗവൺമെൻറ്റും അംഗീകരിക്കുന്നില്ല. കൂടാതെ ജനങ്ങൾക്കും അതിൻ്റെ പ്രശ്നങ്ങൾ പലതും ഉണ്ടാവും എന്ന കാരണത്താൽ ജനങ്ങളും സമ്മതിക്കുന്നില്ല. അടുത്ത പോയിന്റ് ഹൈ കോസ്റ്റ് ഓഫ് ലേബർ, ഉയർന്ന കൂലി. നമുക്കറിയാം മറ്റ് സംസ്ഥാനങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഉയർന്ന കൂലിയാണ് നമ്മുടെ സംസ്ഥാനത്ത്. ഇത് കൊടുത്തൊരു പൗൾട്രി ഫാം തുടങ്ങുവാൻ ആരും തന്നെ ക്ഷമ കാണിക്കുന്നില്ല. കാരണം അത് നഷ്ടത്തിലേക്ക് മാത്രമേ കലാശിക്കുകയുള്ളൂ. അടുത്ത പോയിന്റ് ഹൈ ഫീഡ് കോസ്റ്റ്, ഉയർന്ന തീറ്റ ചെലവ്. നമുക്കറിയാം കോഴികൾ നമ്മളെ പോലെ തന്നെ സിംഗിൾ സ്റ്റൊമക്ഡ് ആയിട്ടുള്ളൊരു ബേർഡാണ്. സ്വാഭാവികമായും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ് കോഴികൾക്കും കൊടുക്കേണ്ടി വരുന്നത്. ഇത് ഉയർന്ന തീറ്റ ചെലവിന് കാരണമാകാം. എന്നാൽ തീറ്റ വാങ്ങിക്കാമെന്ന് വെച്ചാൽ നമ്മൾ അതിനും ആശ്രയിക്കേണ്ടത് മറ്റ് സംസ്ഥാനങ്ങളെയാണ്. ഇതും തീറ്റ ചെലവ് കൂടുന്നതിന് ഒരു കാരണമാണ്. അടുത്തത് ലാക്ക് ഓഫ് ഇൻട്രസ്റ്റഡ് ഫാർമേഴ്സ്. നമുക്കറിയാം ഇന്ന് ആരും തന്നെ കോഴി കൃഷി എന്നതൊരു കൃഷിയായിട്ട് കാണുന്നതേയില്ല. തുടങ്ങിയാലും അത് എന്തു രണ്ടാം തരം എന്നൊരു മനസ്സാണ് എല്ലാവർക്കും ഉള്ളത്. കൂടാതെ ഇന്ന് നമ്മുടെ കേരളത്തിൽ ഉള്ള എല്ലാ യൂത്തുകളും എന്താണ് ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്, ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരാണ്. ആരും തന്നെ ഈ ഒരു കൃഷിയിലേക്ക് തിരിയുന്നില്ല. എല്ലാവർക്കും കുറഞ്ഞ കൂലിയാണെങ്കിൽ കസേരയിൽ ഇരിക്കുന്ന ജോലി മതി എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അടുത്തത് അണ്ടർ യൂട്ടിലൈസ്ഡ് ടെക് പോപ്പുലേഷൻ. നമുക്കറിയാം 44 നദികളും ഒരുപാട് കായലുകളും ഒക്കെയുള്ള നമ്മുടെ കേരളത്തിൽ ഡക്ക് വളർത്തൽക്ക് താറാവ് വളർത്തൽ വളരെ ലാഭകരമായി നമുക്ക് ചെയ്യാവുന്ന ഒരു കൃഷി രീതിയാണ്. എന്നാൽ ഇന്ന് അത് അണ്ടർ യൂട്ടിലൈസ്ഡ് ആയി പോകുന്നു. ആരും തന്നെ ഡക്ക് പോപ്പുലേഷനെ യൂട്ടിലൈസ് ചെയ്യുക അല്ലെങ്കിൽ താറാവ് കൃഷി ആരും തന്നെ ഒരു കൃഷിയായി ഏറ്റെടുത്ത് ചെയ്യുന്നില്ല. അടുത്തത് റെഡ്യൂസിംഗ് നമ്പർ ഓഫ് ബാക്ക്യാർഡ് പൗൾട്രി യൂണിറ്റ്. പണ്ടുകാലത്ത് എല്ലാ വീടുകളിലും നമ്മൾ ഒന്നോ രണ്ടോ കോഴി, മിനിമം 10 കോഴിയെങ്കിലും വളർത്തിയിരുന്നു. എന്നാൽ ഇന്ന് സ്ഥലപരിമിതി മൂലം ആരും തന്നെ കോഴി വളർത്തൽ വീടുകളിൽ പ്രാക്ടീസ് ചെയ്യുന്നില്ല. ഇതിന് കാരണം സ്ഥലപരിമിതി തന്നെയാണ്. അടുത്തതായി ലാക്ക് ഓഫ് പ്രോപ്പർ എക്സ്റ്റൻഷൻ ആക്ടിവിറ്റീസ്. നമ്മൾ പറഞ്ഞു സ്ഥലപരിമിതി വലിയൊരു പ്രശ്നമാണെന്ന്. എന്നാൽ നമ്മുടെ സർവകലാശാലകൾ, കേരള കാർഷിക സർവകലാശാല ഉൾപ്പെടെയുള്ള എല്ലാ സർവകലാശാലകളും വളരെ കുറഞ്ഞ സ്ഥലത്ത് കോഴികളെ വളർത്തുവാൻ പറ്റിയ പല പല രീതികളും ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിനെപ്പറ്റിയിട്ടുള്ളൊരു അറിവ് നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ അവർ പിന്നോട്ട് തന്നെ ആണ്. എന്നാൽ എത്തിച്ചാലാവട്ടെ, അതിന് ഉയർന്ന വിലയും ആണ് ആവശ്യം, കൂടുതലും തീറ്റയ്ക്കും മറ്റുമായി. ഇതെല്ലാം ഒരു വലിയ പ്രശ്നമായി തന്നെ നിലനിൽക്കുന്നു. അടുത്തത് റെഡ്യൂസ്ഡ് അവൈലബിലിറ്റി ഓഫ് ക്വാളിറ്റി ഗ്രോസറി ചിക്കൻ. ഇന്ന് ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഇത് പറയുന്നത്. ആവശ്യത്തിന് നല്ല ക്വാളിറ്റിയുള്ള ഗ്രോസറി ചിക്സിനെ ലഭിക്കുന്നില്ല. സങ്കരയിനം കോഴിക്കുളെ കിട്ടിയാൽ മാത്രമേ കോഴി കൃഷി വളരെ ലാഭകരമായി നമുക്ക് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ.
ഇത്രയുമാണ് ഒന്നാമത്തെ ചാപ്റ്റർ. ഇനി അതിൽ സെൻസസ് ആണ് ഉള്ളത്. അത് ഓരോ വർഷവും മാറി മാറി വരുന്നതിനാൽ അത് വേറൊരു ടോപ്പിക്കായിട്ട് നമുക്ക് ചെയ്യാം. താങ്ക് യു ഓൾ. ബൈ.